എല്ലാവർക്കും പെറ്റ് സ്റ്റോക്ക് മലയാളം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശ്യാം കൃഷ്ണൻ. നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പക്ഷികൾക്ക്, നമ്മുടെ ബേഡ്സിന് മുറിവുകൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ മുറിവുകൾ ഉണ്ടാകുമ്പോൾ ഒന്നെങ്കിൽ മറ്റ് ബേഡുകൾ കൊത്തി പരിക്കേൽപ്പിക്കുന്നതാവാം, അല്ലെങ്കിൽ നമ്മുടെ കേജിൻ്റെ നെറ്റിൽ വന്ന് തട്ടുന്നതോ, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് മറ്റ് ജീവികളുടെ നഖങ്ങൾ കൊണ്ടൊക്കെ മുറിയുന്നതാവാം. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇങ്ങനെ മുറിവുകൾ ഉണ്ടാകുമ്പോൾ, നമ്മുടെ ബേഡ്സിന് ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് എങ്ങനെയാണത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക, ഏത് മെഡിസിനാണ് ഉപയോഗിക്കുക, നാച്ചുറലായിട്ടോ അല്ലാതെയൊക്കെ എങ്ങനെയൊക്കെയാണ് ഇത് കെയർ ചെയ്യാനായിട്ട് സാധിക്കുക എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്നു എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ പെറ്റ് സ്റ്റോക്ക് മലയാളം എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ തന്നെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ 6 മണിക്ക് എന്നും വരുന്നതാണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതിരിക്കാനും കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബേഡ്സിന് ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ, അതായത് വലുതായിട്ടൊന്നും ബ്ലീഡിങ് വരാൻ ചാൻസ് കുറവാണ്, കാരണം ബ്ലഡൊക്കെ പൊതുവേ കുറവായിരിക്കും. ഒരു കൊച്ചു ബേഡിൻ്റെ ശരീരത്തിൽ അതിന് ആവശ്യമുള്ള ബ്ലഡേ ഉണ്ടാവുള്ളൂ. അപ്പം ആ ബ്ലഡ് പാഴാക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തെങ്കിലും കൊച്ചു മുറിവുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ വെളിയിൽ നിന്നുള്ള അറ്റാക്ക് കുറയ്ക്കാനായിട്ട് നിങ്ങൾ നെറ്റുകൾ ഇട്ട് കൊടുക്കുക. കിണറ്റ് വലകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലകൾ ഇട്ട് കൊടുക്കുമ്പം കുറച്ചൊക്കെ കുറഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഷീറ്റ് ശല്യമുള്ളവർ, അതായത് ഈ മുറിവ്, ഈ പരുന്തും അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ശല്യങ്ങളുള്ളവർ കവർ ഷീറ്റൊക്കെ അല്ലെങ്കിൽ ചാക്കൊക്കെ താഴ്ത്തിയിട്ട് കവർ ചെയ്യാനും കൂടി ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ വീട്ടിലുള്ളപ്പം മാത്രം അത് പൊക്കി വെക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അങ്ങനെ ഒരു കവചം ഉണ്ടാക്കി കൊടുക്കുക, ഒരു സെക്കൻഡ് ലെയർ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം കുറച്ചൊക്കെ ശല്യങ്ങൾ കുറഞ്ഞു കിട്ടും. ഇനിയിപ്പം നിങ്ങൾക്ക് നെറ്റുകളൊക്കെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആണികൾ അല്ലെങ്കിൽ നെറ്റുകളൊക്കെ ഉള്ളിലേക്ക് തള്ളി നിൽക്കാതെ പുറമേലേക്ക് തള്ളി നിന്നാലും കുഴപ്പമില്ല, കേജിൻ്റെ ഉള്ളിലേക്ക് ആണികളോ അല്ലെങ്കിൽ നെറ്റിൻ്റെ കമ്പികളോ ഒന്നും കൂർത്തിരിക്കാത്ത രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടുണ്ടാക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ വരുന്നത് ഫൈറ്റിംഗ് ആണ്. അതായത് 2 ഫീമെയിലുകൾ തമ്മിൽ ബ്രീഡിംഗ് ബോക്സിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാം, ഫുഡിന് വേണ്ടി ഫൈറ്റ് ചെയ്യാം. അതുപോലെ തന്നെ മെയിൽ ബേഡ് ഒരു ഫീമെയിലിന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ മെയിനായിട്ട് പെയർ തിരിയുന്ന സമയത്ത് ഫൈറ്റിംഗ് ഉണ്ടാവും. ഒരു ഫീമെയിലിനെ ഇഷ്ടപ്പെട്ടിട്ട് 2 മെയിലുകൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ബ്രീഡിംഗ് ബോക്സിന് വേണ്ടിയിട്ട് ഫീമെയിലുകൾ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വരുന്ന വേറൊരു ചാൻസാണ് ഈ പറഞ്ഞ പോലെ ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡിന് ഇതൊക്കെ നമുക്ക് മാർഗ്ഗങ്ങളുണ്ട്. അത് ഫുഡിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരു പാത്രത്തിലും കൂടി ഫുഡ് സെപ്പറേറ്റ് മാറ്റി വെച്ച് കൊടുക്കുക. അപ്പം ഫൈറ്റ് ചെയ്യുന്ന ബേഡുകൾ തമ്മിൽ മാറി ഇരുന്ന് കഴിച്ചോളും. ഇനി ഫീമെയിലിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പം കറക്റ്റ് പെയറാക്കി ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ബ്രീഡിംഗ് ബോക്സിന് വേണ്ടി ഫൈറ്റ് ഒഴിവാക്കാനായിട്ട് ബോക്സുകളുടെ എണ്ണം കൂട്ടി കൊടുക്കാൻ ശ്രമിക്കുക. അകലം പാലിച്ച് ഗ്യാപ്പ് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഫൈറ്റിങ് കുറയും. ഇനി ഇൻ കേസ് ഇതൊക്കെ വന്നു പോയി, അതായത് ഫൈറ്റിംഗ് ഉണ്ടായി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടു അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ജീവി ഉപദ്രവിച്ചു ബ്ലീഡിങ് അല്ലെങ്കിൽ മുറിവുകളുണ്ടായി എന്നുണ്ടെങ്കിൽ നമ്മുടെ മുറിവുകൾ ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത് അതൊക്കെ തന്നെ ബേഡ്സിന് യൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാനാണെങ്കിൽ നമുക്ക് ശരീരത്തിന് മുറിവുണ്ടാകുമ്പോൾ നമുക്ക് ഇടുന്ന പൊടികളുണ്ട്. അപ്പോൾ ഈ പൊടികൾ, ഈ ഡസ്റ്റ് ടൈപ്പുള്ള പൗഡേഴ്സ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് സ്പ്രേ കിട്ടും, അത് സ്പിരിറ്റ് അടങ്ങിയിട്ടുള്ള സ്പ്രേ കിട്ടും. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ മുറിവ് ഉണക്കാനായിട്ടുള്ള സ്പ്രേ കിട്ടും. ആ സ്പ്രേയും ബേഡ്സിന് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ വളരെ പതിയെ യൂസ് ചെയ്യുക, കണ്ടൻറ്റ് കുറച്ച് യൂസ് ചെയ്യുക, സ്പ്രെഡ് ആക്കാതെ. അതായത് ഇപ്പോൾ തൂവലിലൊക്കെ ചിലപ്പോൾ ഈ സ്പ്രേ ഒക്കെ വരുമ്പോൾ കെമിക്കൽ ആയതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ സ്പിരിറ്റൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ബാക്കിയുള്ള ഫെദർ ലോസ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എവിടെയാണ് മുറിവ് ആ ഒരു സ്പോട്ടിൽ മാത്രം വീഴുന്ന രീതിയിൽ ഇറ്റിച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അതുപോലെ നമുക്ക് വേണമെങ്കിൽ മഞ്ഞൾ ഏറ്റവും നല്ലൊരു കാര്യമാണ്. മഞ്ഞൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാക്കി ഫെദറിലൊന്നും ആക്കാതെ വൃത്തിയുള്ള രീതിയിൽ എവിടെയാണ് മുറിവ് ആ ഒരു സ്പോട്ടിൽ മാത്രം മഞ്ഞളൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അധികം ചാറ് എടുക്കാതെ ആവശ്യത്തിന് മാത്രം ഡൈല്യൂട്ട് ചെയ്യുക. അതായത് ഇപ്പം മഞ്ഞൾപ്പൊടി ഉപയോഗിക്കരുത്, കാരണം മഞ്ഞൾപ്പൊടിയൊക്കെ ഫുള്ള് കെമിക്കലാണ്. ഈ മഞ്ഞൾപ്പൊടിയിൽ പലതും മിക്സ് ചെയ്തൊക്കെ ഇവിടെ വരും, നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പം പച്ചമഞ്ഞളാണ് എപ്പോഴും നല്ലത്. അതിൽ മഞ്ഞൾപ്പൊടിയേക്കാൾ ഏറ്റവും എഫക്റ്റ് പച്ചമഞ്ഞളാണ്. നമ്മുടെ പച്ചമഞ്ഞൾ നമ്മുടെ നട്ടിട്ടുള്ള മുറ്റങ്ങളിലും നമ്മുടെ പറമ്പിലും നട്ടിട്ടുള്ള പച്ചമഞ്ഞൾ പറിച്ചെടുത്ത് അത് അരച്ചിട്ട് അത് വെള്ളത്തിൽ നമുക്ക് വേണമെങ്കിൽ കുടിക്കാനും കൊടുക്കുക. അതുപോലെ തന്നെ എവിടെയാണ് മുറിവ് വന്നിട്ടുള്ളത് അവിടെ വേണമെങ്കിൽ നമുക്ക് വെച്ചും കൊടുക്കാം. അതെപ്പോഴും നല്ലതാണ്. അത് വെച്ചെന്ന് കരുതി വേറെ പ്രശ്നമൊന്നുമില്ല. നാച്ചുറലായിട്ട് എല്ലാവരും എപ്പോഴും ചൂസ് ചെയ്യുന്നതും ഈ ഒരു വഴി തന്നെയാണ്. അതുപോലെ നമുക്ക് വേണമെങ്കിൽ വേപ്പില അരച്ചിട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഈ ബേഡ്സിന് തന്നെ മുറിവുകൾ ഉണ്ടാകുമ്പോഴുള്ള സ്പെഷ്യൽ മരുന്നുണ്ട്, അതായത് സ്പ്രേ കിട്ടും. ബേഡ്സിന് തന്നെ 2 രീതിയുള്ളതുണ്ട്, ലിക്വിഡും ഉണ്ട്, സ്പ്രേയും ഉണ്ട്. അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് പറയുക ഇതുപോലെ ബേഡിന് മുറിവുണ്ടായിട്ടുണ്ട്, അതിന് കൊടുക്കാനുള്ള മെഡിസിൻ തരാൻ പറഞ്ഞാൽ അവരവിടെ നിന്ന് തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈൻ വഴിയും ഇത് സെർച്ച് ചെയ്ത് കണ്ടെത്താൻ സാധിക്കും. അപ്പം ഈ മെഡിസിന് നമുക്ക് ബേഡ്സിന് വേണ്ടിയുള്ള മെഡിസിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമുക്ക് ഹ്യൂമനായിട്ട് നമുക്ക് മനുഷ്യർക്ക് ഉപയോഗിക്കുന്ന മെഡിസിൻസും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും നല്ലത് മഞ്ഞൾ തന്നെയാണ്. മഞ്ഞൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഒരു 2 ട്രിപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റേതായ റിസൾട്ട് നമുക്ക് കണ്ടു തുടങ്ങാൻ സാധിക്കും. പിന്നെ വലിയ മരുന്നൊക്കെയാണ്, അതായത് ഏറ്റവും കൂടുതലും രക്തം വാർന്ന് ചാവുന്നത് ഈ ഒരു
കഴുത്ത് ഭാഗത്തൊക്കെയാണ്. അതായത് ഞരമ്പുകളിൽ എന്തെങ്കിലുമൊക്കെ പറ്റുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടുത്താനുള്ള ചാൻസ് കുറയുന്നത്. ഇതൊക്കെ വരണമെങ്കിൽ ഫൈറ്റിങ് വളരെയധികം പ്രശ്നമാണ്. അത് ഈ കൊത്തുകൂടുന്ന ബേഡുകൾ, ഇപ്പം ഫിഞ്ചസ്, ജാവ അങ്ങനെയുള്ള ബേഡ്സൊക്കെ ഫൈറ്റ് ചെയ്യണമെങ്കിൽ വലിയ പ്രശ്നമില്ല, കാരണം ചുണ്ടിന് മൂർച്ച കുറവാണ്. പക്ഷേ തത്തകൾ അല്ലെങ്കിൽ കൊക്കറ്റോസ് അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ആഫ്രിക്കൻ ലവ് ബേഡ്സ്, ബഡ്ജീസ്, കോക്ടെയിൽ ഇങ്ങനെയുള്ള ചുണ്ടിന് മൂർച്ചയുള്ള ബൈറ്റിംഗ് കപ്പാസിറ്റിയുള്ള ബേഡുകൾ ഫൈറ്റ് ചെയ്യുമ്പം നമ്മൾ മാക്സിമം സെപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണോ അവർ ഫൈറ്റ് ചെയ്യുന്നത് കണ്ടെത്തിയിട്ട് ആ റീസൺ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ ചില സമയത്ത് ഫൈറ്റ് ചെയ്തിട്ട് കാലുകൾ വരെ ഇരുന്ന് പോകുന്ന അവസ്ഥ, സെപ്പറേറ്റ് ആവുന്ന അവസ്ഥയുണ്ട്, ചുണ്ടുകൾ പൊട്ടിപ്പൊളന്ന് പോകുന്ന അവസ്ഥയുണ്ട്, ഫെദർ മൊത്തം കൊത്തിയെടുക്കുന്ന അവസ്ഥയുണ്ട്, കഴുത്തിന് മുറിവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ ചാൻസ് കുറവായിരിക്കും. അപ്പം നമ്മളെപ്പോഴും മാക്സിമം എന്താണോ റീസൺ, നിങ്ങളുടെ ഈ കേജ് കുറവാണെന്നുണ്ടെങ്കിൽ റീസൺ കണ്ടെത്തി സോൾവ് ചെയ്യാം. മറ്റ് കേജുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഫൈറ്റ് ചെയ്തിട്ട് ഒന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ കോളനി സിസ്റ്റത്തിൽ വളർത്തുമ്പം എപ്പോഴും ഫൈറ്റ് ചെയ്യുന്ന ബേഡ് ആ ഒരു സിസ്റ്റത്തിന് തന്നെ എതിരാണ്. ആ ഒരു ബേഡ് മതി ആ ഒരു സംഭവം മൊത്തം പൊളിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്ന ബേഡിനെ, അതിൻ്റെ പെയറിനെ പിടിച്ച് നമ്മൾ വേറെ കേജിലേക്ക് ഇടുക. ഫൈറ്റ് ചെയ്യാത്ത അഗ്രസീവ് കുറഞ്ഞ ബേഡിനെയൊക്കെ ഒന്നിച്ചിടാൻ ശ്രമിക്കുക. അല്ല, നിങ്ങൾ ഫൈറ്റ് ചെയ്യുമ്പം ആ ഇരയാവുന്ന ബേഡിനെ അല്ലെങ്കിൽ ഏതിനെയാണോ കൊത്തുന്നത് അതിനെ നമ്മൾ പിടിച്ച് മാറ്റുമ്പം ഈ ഫൈറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ബേഡ് ബാക്കിയുള്ള ബേഡിനെ കൂടി ഇനിയും കൊത്താൻ ചാൻസ് ഉണ്ട്. അപ്പം ഏതാണോ പ്രശ്നക്കാരൻ അതിനെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുക. മാറ്റുമ്പം സിംഗിളായിട്ട് മാറ്റാതെ അതിൻ്റെ പെയറോടെ തന്നെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുക. ബ്രീഡിംഗ് ബോക്സൊക്കെ സെപ്പറേറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം അത് ചെയ്യുക. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം ഔട്ട് സൈഡിൽ നിന്ന് വരുന്നതാണ്. ഇപ്പം പുറത്തു നിന്ന് പറന്ന് വരുന്ന പക്ഷികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം അത് നമുക്ക് വളരെയധികം പ്രശ്നമാണ്. അതായത് അതിന് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അത് കൊല്ലും. അതിപ്പം നമുക്ക് പരുന്ത് അല്ലെങ്കിൽ കിള്ളിയാൻ അല്ലെങ്കിൽ അതുപോലെ തന്നെ കാട്ടുപൂച്ച അല്ലെങ്കിൽ പൂച്ചകളൊക്കെ വന്നിട്ട് അതിന് നഖം വെച്ചിട്ട് ഈ നെറ്റിൽ വെച്ച് അമുക്കും. അതായത് ഈ ബേഡ് സൈഡിലേക്ക് വന്നിരിക്കുമ്പോൾ അതിനെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ അതിന് പറന്ന് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അത് സ്ട്രഗിൾ ചെയ്യും പറക്കാനായിട്ട്. അപ്പോൾ ഇത് വലിയും, ഒരുപാട് ടൈറ്റ് ആകുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നഖം ഇറങ്ങുകയും കുടലും അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഞരമ്പുകളൊക്കെ പുറത്തേക്ക് വരികയോ അങ്ങനെയൊക്കെ വന്നിട്ടാണ് മെയിനായിട്ട് ഡെത്ത് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും സെപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു ലെയർ സെറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല ക്വാളിറ്റിയുള്ള നെറ്റ് വെച്ച് കേജസ് ചെയ്യാൻ ശ്രമിക്കുക. പൂച്ചകളൊക്കെ നന്നായിട്ട് ശക്തിയോടെ വലിക്കുമ്പോൾ വരാത്ത രീതിയിൽ കറക്റ്റ് ഗ്യാപ്പ് സെറ്റ് ചെയ്ത് ആണികളോ അല്ലെങ്കിൽ സ്ക്രൂ ഒക്കെ ചെയ്ത് നെറ്റ് സ്ട്രോങ് ആക്കി വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആണികൾ, കമ്പികൾ, അതുപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്ന കൊമ്പുകളൊക്കെ മൂർച്ചയുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അടിച്ച് പരത്തി താഴേക്ക് വെക്കുക. അല്ലെങ്കിൽ പുറമേലേക്ക് നിൽക്കുന്ന രീതിയിൽ മൂർച്ചയുള്ള ഭാഗങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഇതൊക്കെ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേഡ്സിന് ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ, അതായത് ഫൈറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കൊത്തു കൂടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ട് കയറിയിട്ടോ വെളിയിൽ നിന്നുള്ള അറ്റാക്ക് മൂലമോ ബേഡ്സിന് വരുമ്പം ഇങ്ങനെയുള്ള മുറിവുകളുണ്ടാകുമ്പം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാനും കൂടി ശ്രമിക്കുക. പുതിയ വീഡിയോസ് വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസവും 6 മണിക്ക് നമ്മൾ വീഡിയോസ് ഇടുന്ന ചാനലാണ്. അപ്പോൾ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ പേര് ശ്യാം കൃഷ്ണൻ. ഇന്നത്തെ വീഡിയോയോട് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.